അമ്മയുടെ അനുമതി ഇല്ലാതെ കുഞ്ഞിനെ ദത്തു നൽകിയ സംഭവത്തിൽ കോടതിയുടെ നിർണായക തീരുമാനം ഇന്ന്. ഹർജി അംഗീകരിച്ചാൽ ദത്തു നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടിവരും. കേസിൽ കക്ഷി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട അമ്മ അനുപമയും ഭർത്താവ് അജിത്തും ഇന്ന് കോടതിയെ സമീപിക്കും. തിരുവനന്തപുരം മഞ്ചൂർ കുടുംബ കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. വിവരങ്ങളുമായി വി എസ് അനു ചേർന്നു. അനു, കോടതി നടപടികളിലേക്ക് കടക്കുക കൂടിയാണ് ഈ വിവാദമായിട്ടുള്ള ഈ വിഷയം. അത് ഏത് രീതിയിലായിരിക്കും, എന്തെല്ലാം കാര്യങ്ങളാണ് അനുപമയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകേണ്ടത്? അപർണ, ഏറ്റവും പ്രധാനമായും ശിശുക്ഷേമ സമിതിയിൽ നിന്ന് കുഞ്ഞിനെ ദത്തെടുത്ത സംഭവത്തിൽ ഇന്ന് അതിന്റെ സ്വാഭാവികമായ നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള അന്തിമ വിധി ഇന്നാണ് വരേണ്ടിയിരുന്നത്. പക്ഷേ അതിന് ഈ ആ ഒരു അതിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിലുള്ള വലിയൊരു വിവാദം ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, സർക്കാർ തന്നെ ഇക്കാര്യത്തിൽ ചില അവ്യക്തതകൾ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ അന്തിമ വിധി പുറപ്പെടുവിക്കരുതെന്നും ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. സ്റ്റേറ്റ് അഡോപ്ഷൻ അതോറിറ്റിയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം കോടതിയിലേക്ക് നടത്തിയത്. ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വിഷയം അതായത് ദത്തെടുക്കലിനെ പൂർണ്ണമായി സംബന്ധിച്ചുകൊണ്ടുള്ള അനുമതി നൽകിക്കൊണ്ടുള്ള വിധി ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ കക്ഷി ചേർന്നുവെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അനുപമയും അതുപോലെ തന്നെ ഭർത്താവ് അജിത്തും ഇന്ന് കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. അവരും ഇന്ന് ഹർജി ഫയൽ ചെയ്യും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ ഹർജികളും കോടതി ഇന്ന് ഫയൽ സ്വീകരിക്കുകയും ചെയ്യും. ഏതായാലും ഒരു വിധിയിലേക്ക് കോടതി കടക്കില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം മറ്റേതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഒരുപക്ഷെ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രസക്തം. അതായത് കുട്ടിയെ എത്തിച്ച് ഡി എൻ എ അടക്കമുള്ള പരിശോധനകൾ നടത്തണം എന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നുള്ള കാര്യവും അതാണ് ഏറ്റവും ശ്രദ്ധേയമായി നോക്കുന്നത്. പക്ഷേ നിയമവിദഗ്ധർ പറയുന്നത് തൽക്കാലം അത്തരത്തിൽ നിർദ്ദേശം ഉണ്ടാകില്ല, ഇന്ന് അന്തിമ വിധി ഉണ്ടാകില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റത് സർക്കാരിൽ നിന്നുള്ള അന്തിമ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും മറ്റു നടപടികളിലേക്ക് കടക്കുക. മാത്രമല്ല, ഈ അമ്മയുടെയും അതായത് അനുപമയുടെയും ഭർത്താവിന്റെയും ഹർജികളും കോടതി ഫയൽ സ്വീകരിക്കും. അതിനുശേഷമാകും ഈ വിസ്താരം കേട്ടതിനു ശേഷം ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള നടപടികളിലേക്കൊക്കെ കടക്കുക. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ കേസ് കോടതി എടുക്കും. മഞ്ചൂർ തിരുവനന്തപുരം മഞ്ചൂർ കുടുംബ കോടതി എടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കുട്ടിയെ വിട്ടുകിട്ടാൻ കുടുംബക്കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടായില്ലെങ്കിൽ മേൽക്കോടതിയെ സമീപിക്കുമെന്ന് അനുപമ. ഡി എൻ എ ടെസ്റ്റിലൂടെ കുട്ടിയുടെ മാതൃത്വം തെളിയിക്കാൻ തയ്യാറാണെന്നും ആവശ്യമെങ്കിൽ ഇതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും അനുപമ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. എസ് എസ് ശരണ്യയുടെ റിപ്പോർട്ടിലേക്ക്. കോടതി കേസ് പരിഗണിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? എനിക്ക് അനുകൂലമായിട്ടൊരു വിധി ഉണ്ടാവുന്നു തന്നെയാണ് കരുതുന്നത്, പരിഗണിക്കുന്നു തന്നെയാണ്, അത് തള്ളില്ല എന്ന് വിശ്വസിക്കുന്നു. ഹേബിയസ് കോർപ്പസുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരു തീരുമാനമെടുത്തിരുന്നല്ലോ, ഇപ്പോൾ അതിൽ ഉറച്ചു നിൽക്കുകയാണോ, അങ്ങനെ ഒരു നീക്കമുണ്ടോ? അത് ഇന്നത്തെ വിധി നോക്കിയിട്ട് ഹേബിയസ് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുള്ളൂ. കുടുംബ കോടതിയിലെ വിധി പ്രതികൂലമാണെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു നീക്കം അത്തരത്തിലാണോ? കുടുംബ കോടതിയിൽ പ്രതികൂലമായിട്ടാണ് വരുന്നതെങ്കിൽ ആദ്യം ഉടനെ തന്നെ ഹൈക്കോടതിയിൽ കൊടുക്കും. ശിശുക്ഷേമ സമിതിക്കെതിരെയും പോലീസിനെതിരെയുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, ഘട്ടത്തിൽ എന്താണ് പറയാനുള്ളത്? ശിജുഖാനെ പോലൊരു ആൾക്ക് അങ്ങനെ ഒരു വാക്കും പറയാതെ ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഉമ്മകത്തിൽ പറയുന്നതൊക്കെ അവരുടെ വകുപ്പ് തലത്തിൽ അന്വേഷിക്കുമെന്നും അത് സത്യമാണെന്ന് തെളിഞ്ഞാൽ പുള്ളിക്കെതിരെയും അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്ന ബാക്കിയുള്ളവർക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അദ്ദേഹം വ്യക്തമാക്കിയിരുന്ന നിയമപരമായിട്ടായിരുന്നു ഈ ദത്ത് നടപടികൾ എന്നുള്ളതാണ്. ദത്തിന്റെ നടപടികളെല്ലാം എന്താ പറയുക ലീഗലായിട്ട് തന്നെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷെ എന്താ പറയുക, അതിന് മുമ്പ് വരെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് വീഴ്ചകൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വമാണോ അല്ലെങ്കിൽ അറിയാതെയാണോ എന്നൊക്കെ തെളിയട്ടെ. അച്ഛനമ്മ അടക്കമുള്ള ആറു പേരും ഇപ്പോ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്, അതിനെങ്ങനെ കാണുന്നു? കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുമ്പോ അതിന്റെ വകുപ്പ് മാറുമല്ലേ. ആ രീതിയിലൊന്നും പോലീസ് എഫ്ഐആർ നല്ല രീതിയിലല്ല എടുത്തേക്കുന്നത്. എനിക്ക് എഫ്ഐആറിൽ സാറ്റിസ്ഫൈഡ് അല്ല ഞാൻ. അപ്പൊ മുൻകൂർ ജാമ്യം കിട്ടുമായി രക്ഷപ്പെടാൻ ഒരു പഴുതു നൽകുന്ന എഫ്ഐആർ എന്നാണോ? അതെ അതെ, ഉറപ്പായിട്ടും അതെ. കാരണം അങ്ങനെ അല്ല എങ്കിൽ ഇതിനോടകം അവരെ വിളിച്ച് മൊഴിയെടുക്കണമായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അന്വേഷിക്കണമായിരുന്നു. കുടുംബ കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് അനുഭവ പ്രതീക്ഷിക്കുന്നത്. പ്രതികൂലമായൊരു വിധി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയെ അപ്പോൾ തന്നെ സമീപിക്കുക എന്നുള്ള തീരുമാനത്തിലേക്കും എത്തുമെന്നും അനുഭവം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഉച്ചയ്ക്ക് ശേഷമാണ് ഇന്ന് ഈ മഞ്ചൂർ കുടുംബ കോടതി കേസ് പരിഗണിക്കുക. അമ്മയുടെ അനുമതി